വേറെ ആ പൊക്കമുള്ള സാധനം ഒന്നും വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. ടവർ പോലെ ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നുള്ളത് കാനഡാസ് വണ്ടർലാൻഡിലാണ്. അപ്പം ഇന്നൊരു വൺ ഡേ ട്രിപ്പ് വന്നതാണ് നമ്മള്. ഇന്നൊരു വീക്ക് ഡേ ആയതുകൊണ്ട് നമ്മൾ ഓർത്തത് വലിയ തിരക്കൊന്നും കാണത്തില്ലായിരുന്നു, പക്ഷെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ റൈഡ്സ് ഒക്കെ ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കുവാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാൻ അകത്ത് പോയിട്ട് എല്ലാം കാണിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ടിക്കറ്റ്സ് ഒക്കെ എടുത്തു. ടിക്കറ്റ്സ് നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തായിരുന്നു. നമ്മൾ ഫാസ്റ്റ് ലൈൻ ടിക്കറ്റ് എടുത്തു, അതാകുമ്പോൾ എങ്ങും ക്യൂ നിൽക്കണ്ടല്ലോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ്സ് എടുത്തു. നമുക്ക് ഇന്നത്തെ ഫുൾ ഡേ നമുക്ക് ഡ്രിങ്ക്സും അതുപോലെ മീലും നമ്മുടെ ഫുഡൊക്കെ ഫ്രീ ആണ്. അത് നമ്മൾ ഫ്രീ എന്ന് വെച്ചാൽ നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തു. അപ്പം നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പം വേണ്ടോ എല്ലാം, പക്ഷെ നമ്മൾ കുറച്ച് തണുപ്പ് കാണത്തില്ലെന്ന്, പക്ഷെ നല്ല തണുപ്പുണ്ട്. ഭയങ്കര തണുപ്പില്ല, എന്നാലും ഈ കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും വെയിലൊക്കെ ആയിക്കോളും. ഓക്കെ, നമ്മൾ ഈ എൻട്രൻസിൽ വരുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡനും വാട്ടർഫോൾസും ഒക്കെ ഇവിടെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടി തന്നെ. അപ്പം നമ്മൾ ആദ്യം തന്നെ ടൈം വേസ്റ്റ് ചെയ്യാണ്ട് എല്ലായിടത്തും എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള മൈൻഡിലാണ് നിന്നത്. കാരണം ഇത്രയും ദൂരത്തേയും നമ്മൾ വന്നല്ല, അതുകൊണ്ടാണ് നമ്മൾ ഫാസ്റ്റ് ലൈൻ പ്ലസ് ടിക്കറ്റ്സ് എടുത്തത്. അതാകുമ്പം ഏറ്റവും ഭയങ്കര ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസിലും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാമല്ലോ, ഒരുപാട് ലേറ്റ് ആവത്തില്ല. അങ്ങനെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഒന്നും അവിടെ എങ്ങും നിന്നെടുത്തില്ല. നമ്മുടെ ഫുഡ് കഴിക്കാനാണെങ്കിലും പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ടായിരുന്നു എല്ലായിടത്തോട്ടും പോയിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ റൈഡ്സൊക്കെ നമ്മൾ കാണുമ്പം ചില റൈഡുകളൊക്കെ ഓ ഇത് സിമ്പിളാണല്ലോ നമുക്ക് തോന്നും, പക്ഷെ എല്ലാം എനിക്ക് ഒരെണ്ണം പോലെ ഇല്ല സ്കേറി ആവാത്തതായിട്ട് തോന്നിയത്. എല്ലാം ഭയങ്കര നമ്മളെ ഒരു ഏതെങ്കിലും ഒരു രീതിയിൽ ഭയങ്കര പേടിപ്പിക്കുന്ന ടൈപ്പ് ഓഫ് റൈഡ്സ് ആയിരുന്നു എല്ലാവരും. പക്ഷേ കൊച്ചു പിള്ളേർ വരെ ഇതുപോലത്തെ റൈഡുകളിലെല്ലാം കയറും. അവർക്കൊന്നും ഞാൻ അവരുടെ ഉള്ളിൽ നമുക്കാണ് ഇച്ചിരി പേടിയായിട്ട് എനിക്ക് തോന്നിയത്. ഈ റൈഡൊക്കെ കണ്ടോ, ഇത് ലെവിയത്തൻ എന്ന് പറയുന്ന റൈഡാണ്. അത് ഭയങ്കര ഒരുപാട് ആൾക്കാരിങ്ങനെ ക്യൂ നിന്ന് കയറിയ റൈഡാണത്. ഭയങ്കര റോളർ കോസ്റ്റേഴ്സ് ആണ്, ഇവിടെ ഒരു 17-18 ടൈപ്പ് ഓഫ് റോളർ കോസ്റ്റേഴ്സ് ഉണ്ട്. ഭയങ്കര ഈ കാനഡാസ് വണ്ടർലാൻഡ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കാനഡയിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ളൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. അതിനകത്ത് തന്നെ ഭയങ്കര ടോളസ്റ്റ് ആയിട്ടുള്ള, വേൾഡിലെ തന്നെ ടോളസ്റ്റ് ആയിട്ടുള്ള റോളർ കോസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലെല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പം അതിനകത്ത് ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ നിങ്ങൾ കാണിക്കുന്നത്. ഭയങ്കര സ്പീഡാണ് ചിലതിനൊക്കെ, ചിലതൊക്കെ എയർ സ്പേസ് കൂടുതലാണ്, ടൈം കൂടുതലാണ്.
നമ്മളങ്ങനെ ലാസ്റ്റ് വാട്ടർ റൈഡ്സിലും എല്ലാം കയറിയിട്ട് കുറച്ചുകൂടെ ടൈം ബാക്കിയുണ്ടായിരുന്നു. അന്നേരം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു റൈഡ്സിലെല്ലാം കയറി. എന്നാലും ഈ 300 acres കിടക്കുന്ന ഈ സ്ഥലത്ത് ഇഷ്ടം പോലെ റൈഡ്സാണ് ബാക്കിയുണ്ടായിരുന്നത്. അപ്പം ഇഷ്ടം ഇനി ഉണ്ടായിരുന്നു, ഇനി റൈഡ്സ് ഉണ്ടായിരുന്നു. നമുക്ക് ടൈമൊന്നും തികയാണ്ട് വന്നു. നമ്മൾ ഫാസ്റ്റ് ലൈൻ എടുത്തിട്ട് പോലും നമുക്ക് തികയാണ്ട് വന്നു. പക്ഷേ ഓവറോൾ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് റോളർ കോസ്റ്റേഴ്സ് ആയിരുന്നു. ഒരു 15-16 വെറൈറ്റി ഓഫ് റോളർ കോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ഓരോത്തിലും കയറുമ്പോഴും ഓരോ ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം ചിലത് റിവേഴ്സ് ആയിരുന്നു, ചിലത് ഹാങ്ങിങ് ടൈപ്പ് ആയിരുന്നു. അപ്പം എല്ലാം പല ഡിഫറെൻ്റ് വെറൈറ്റീസ് ആയിരുന്നു. പിന്നെ ഇവരെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന ആയിക്കോട്ടെ, പിള്ളേർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്, പിന്നെ പൂൾസ് എല്ലാം ഡിഫറെൻസ് ആയിട്ടുള്ളത്, അങ്ങനെ പല രീതിയിലായിരുന്നു അവരെല്ലാം കറക്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം നമുക്ക് സ്നാക്സ് കഴിക്കാനുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പം പിന്നെ കുറേ സുവനീർ ഷോപ്പുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് സ്ക്വിഷ് മെല്ലോസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ ഓരോ ടൈമിലും അവർക്ക് ഓരോ വെറൈറ്റി ഓഫ് ഇവൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഹാലോവിൻ ആണെങ്കിൽ ഹാലോവിൻസിൻ്റെ ഇവൻ്റ് ഉണ്ട്. പിന്നെ വിൻ്റർ ടൈമിലാണെന്നുണ്ടെങ്കിൽ സ്നോയും അതുപോലെ എക്സ്ട്രാ ഇവൻറ്റ്സ് ഒക്കെ ഉണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റിൽ ഈ വാട്ടർഫോൾസും എല്ലാം കാണാൻ വേണ്ടി ഭയങ്കര രസമായിരുന്നു. പിന്നെ ലൈറ്റിങ്ങും ആ ഒരു ഈവനിങ് ടൈമിലെല്ലാം ക്ലോസ് ആകുമ്പോഴത്തേക്കിനും നല്ല ഭംഗിയായിരുന്നു ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനാണെങ്കിൽ പോലും. അപ്പം ഓവറോൾ നമ്മൾ ഫാസ്റ്റ് ലൈൻ പ്ലസ് എടുത്തത് ഭയങ്കര വേർത്ത് ആയിരുന്നു. എല്ലാം കൊണ്ടും വൺ ഡേ ആയിരുന്നതുകൊണ്ട് നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർത്തു. പക്ഷേ എക്സ്ട്രാ ടൈം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.